ചരിത്രമുറങ്ങുന്ന കണ്ണൂരിലെ മാടായി പള്ളിയിലോട്ടാണ് ഇന്നെൻ്റെ യാത്ര. എൻ്റെ പേര് മുഹമ്മദ് സുഹൈൽ വാക്കവി. ഇവിടെ ഒരു അറബി കോളേജിലെ അധ്യാപകനാണ്, ഇവിടുത്തെ മദ്രസ അധ്യാപകനും കൂടിയാണ്. മാടായി പള്ളി അൽഹംദുലില്ലാ കേരളത്തിലെ ഇസ്ലാമിക ചരിത്രത്തിൽ മാറ്റി നിർത്താൻ കഴിയാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു മസ്ജിദാണ്. ഇതിൻ്റെ പരിസരവും നമ്മളെ കണ്ണൂർ ജില്ലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് മാടായി പള്ളി. പിന്നീട് ശ്രീകണ്ഠപുരം പഴയങ്ങാടിയിലുള്ള പഴയ പള്ളിയും. ഇവിടെ ഹിജറ, ഇവിടുത്തെ ചില ചരിത്ര രേഖകളനുസരിച്ച് ഹിജറ 5-ാം നൂറ്റാണ്ടിലെങ്കിലും ഇവിടെ ഹിജറ 5-ാം വർഷം ഇവിടെ ഇസ്ലാമിൻ്റെ തുടക്കം ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലായിരുന്നു. ഇവിടെ ശരിക്കും വായിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ചില പുരാതന അറബി ലിപികൾ ഇവിടുത്തെ ഖബറിൻ്റെ മീസാങ്കല്ലിലും മറ്റ് ചില രേഖകളായിട്ടും കാണപ്പെടുന്നുണ്ട്. ഈ മസ്ജിദിൻ്റെ പുറകുവശത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിൽ താബിയിലോ പെട്ടവരായ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇതിൻ്റെ പരിസരത്തുമുണ്ട്, എരിപുരം ഭാഗത്തെല്ലാം ഉണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില അടയാളങ്ങൾ ഇന്നും നിലനിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. പക്ഷെ പരിപൂർണമായി അതിനെ സംരക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും നമ്മുടെ പള്ളിയുടെ പിൻവശത്ത് അന്നത്തെ കാലത്തെ സഹാബികൾ ഇമാമത്ത് നിന്ന നിസ്കാരത്തിന് നിന്ന മിഹ്റാബും മിമ്പറും അടയാളങ്ങളെല്ലാം കാണാം.